എൻ്റെ പേര് അബ്ദുൽ ലത്തീഫ്. ഞാൻ വരുന്നത് പാലക്കാട് നിന്നാണ്. പാലക്കാട് ഞാൻ ഡിപ്ലോമ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞു. കോയമ്പത്തൂരാണ് കഴിഞ്ഞത്. ശ്രീനാരായണ ഗുരു പോളിടെക്നിക് കോളേജ് അവിടെ നിന്നാണ് കഴിഞ്ഞത്. പിന്നെ അവിടെ നിന്നൊരു ഇത് കഴിഞ്ഞ ശേഷം വർക്ക് ഇങ്ങനെ ചെയ്തപ്പോൾ QCയിലേക്ക് ഇങ്ങനെ മാറാമെന്ന് പ്ലാൻ ചെയ്തപ്പോഴാണ് NDT വേണമെന്ന് അറിഞ്ഞത്. അപ്പോൾ ന്യൂക്ലിയർ എഞ്ചിനീയറിംഗ് ഒരു സജഷനായി കിട്ടി. ഇവിടെ വന്ന് ജോയിൻ ചെയ്തു. പിന്നെ ഇവർ നല്ല സപ്പോർട്ടായിരുന്നു. അതുമാത്രമല്ല ഇപ്പോൾ 1 ഇയർ ബാക്ക് ഞാൻ കഴിഞ്ഞ് 1 ഇയർ ഒരു വർക്ക് കഴിഞ്ഞ് പിന്നെ അപ്രോഡിലേക്ക് പ്രൈസായി. ഇപ്പോൾ വീണ്ടും ഞാൻ ഒന്നുകൂടി റിക്കവർ ചെയ്യാൻ വേണ്ടി ഇവിടെ വീണ്ടും വന്നപ്പോൾ ഫുൾ സപ്പോർട്ടായിരുന്നു. ഞാൻ ഇനിയും വേറെ എന്താണ് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് QC ഫീൽഡിലേക്ക് വരുന്നവർക്ക് ഒരു സ്ഥാപനം ഞാൻ സജഷൻ ചെയ്യുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല QCയിലേക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും ഇവർ നമുക്ക് ചെയ്തു തരുന്നുണ്ട്. അതുമാത്രമല്ല ഇവരിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ സപ്പോർട്ടും കിട്ടുകയും ചെയ്യും. പിന്നെ QCനെ കുറിച്ചുള്ള കുറേ നോളേജ് നമുക്ക് ഇവരിൽ നിന്ന് ഇവർ തരുന്നുണ്ട്. അതുകൊണ്ട് മാത്രമല്ല നമുക്ക് ഫുൾ സപ്പോർട്ടും കൂടിയുണ്ട്. താങ്ക് യു. For more details, contact 9207305806. Website www.nuclearengineering.in. Mail ID engineeringnuclear83@gmail.com. Info@nuclearengineering.in.